ഹായ് ഫ്രണ്ട്സ്, കംഫ്രണ്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെത്തിയ 5 അതിഥികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അവരുമൊത്തുള്ള കുറച്ച് നിമിഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. അപ്പോൾ ആരാണ് ആ അതിഥികൾ എന്നല്ലേ, അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ കംഫ്രണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തെരഞ്ഞു വരുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ അതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. സോ നമുക്ക് ആ അതിഥികളെ ഒന്ന് പരിചയപ്പെടാം. ഇവരാണ് നമ്മുടെ ക്യൂട്ട് അതിഥികൾ. 3 കോഴിക്കുഞ്ഞുങ്ങളും 2 താറാക്കുഞ്ഞുങ്ങളും. വാത്ത് എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. താറാക്കുഞ്ഞുങ്ങൾക്ക് ചളിയിലൊക്കെ കളിക്കാനാണ് താല്പര്യം, പക്ഷെ പുറത്ത് വിടാൻ പറ്റിയൊരു സാഹചര്യമല്ല ഇവിടെ. നായപ്പട്ടി, പൂച്ച, ഉടുമ്പ് തുടങ്ങിയ ജീവികളെ ശല്യങ്ങളുള്ളത് കൊണ്ട് തൽക്കാലം നമ്മൾ മുകളിലൊരു സെറ്റപ്പ് തയ്യാറാക്കി കൊടുത്തു. അപ്പോൾ അതിന് ശേഷമാണ് ഇവരൊന്ന് ഉഷാറായത്. അല്ലാത്ത സമയത്ത് മുഴുവൻ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ നാട്ടിലെ കുടുംബശ്രീ പ്രവർത്തകർ കോഴികളെ വിതരണം ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെയാണ് നമുക്ക് ഈ 3 കോഴികളെ ഒരു ബന്ധുവീട്ടിൽ നിന്ന് ലഭിച്ചത്. താറാക്കുഞ്ഞുങ്ങളെ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിയതാണ്. 60 രൂപയാണ് വില. അതിഥികൾക്ക് താമസിക്കാനുള്ള കൂട് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയതാണ്. 2700 രൂപയാണ് വില. നല്ല ഫിനിഷിംഗ് വർക്കാണ്. 2 അറകളായിട്ട് തന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് താറാക്കുഞ്ഞുങ്ങൾക്കും മറുവശത്ത് നമ്മൾ കോഴികൾക്കും വേണ്ടിയിട്ട് ഒരുക്കി കൊടുത്തു. ഒരു 5-6 കോഴികൾക്ക് താറാവുകൾക്കൊക്കെ ഒരു സെക്ഷനിൽ കഴിയാം സുഖമായിട്ട്. ഒരു ട്രയൽ കുറച്ച് വെള്ളം എടുത്ത് അതിൽ കുഞ്ഞുങ്ങളിട്ട സമയത്ത് അവർ നന്നായിട്ട് നീന്തി കളിക്കുന്നുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ നന്നായിട്ട് നീന്താനുള്ള കഴിവ് ഇവർക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അധിക നേരം നമുക്ക് വെള്ളത്തിലിടാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങളായതുകൊണ്ട് പെട്ടെന്ന് അവർ ക്ഷീണിക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ വെള്ളത്തിനെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ മുങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. തുടക്കത്തിലൊക്കെ നമ്മുടെ താറാക്കുഞ്ഞുങ്ങളൊക്കെ അടുത്ത് വന്നാൽ കോഴികൾ കൊത്താനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞ സമയത്ത് അവർ തമ്മിൽ ചങ്ങാത്തത്തിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കൊത്താനൊന്നും നോക്കാറില്ല. അവർ തമ്മിലൊരു സൗഹൃദം ഉണ്ടായതായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലും നമ്മളതിനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് ഇപ്പോഴും കീപ്പ് ചെയ്യുന്നത്. ഒരുമിച്ച് നിൽക്കാൻ സമ്മതിക്കാറില്ല.
താറാവ് കോഴിക്കുഞ്ഞുങ്ങൾ ഇതിനെ നമ്മൾ അധികം പുറത്ത് വിടാതെ വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിനെ വെയിൽ കൊള്ളിക്കണം കുറച്ച് നേരം. എന്നാൽ മാത്രമേ അത് വളരത്തുള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ കംഫ്രണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വൈകാതെ തന്നെ കണ്ടുമുട്ടാം. സോ കീപ് വാച്ചിങ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.